പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസിന്റെ ലാഹോർ കറാച്ചി യാത്രാ വിമാനം തകർന്നു വീഴുന്ന ദൃശ്യങ്ങൾ പുറത്ത്. ജിന്ന രാജ്യാന്തര വിമാനത്താവളത്തിന് സമീപമാണ് അപകടമുണ്ടായത്. വിമാനത്തിൽ 99 യാത്രക്കാരും 8 ജീവനക്കാരും ഉണ്ടായിരുന്നതായി പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പാകിസ്ഥാൻ ദ്രുതകർമ്മസേനയും അർദ്ധ സൈനിക വിഭാഗങ്ങളും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ലാൻഡിംഗിനായി ശ്രമിക്കുന്നതിനിടെ വിമാനം തകർന്നു വീഴുകയായിരുന്നു. വിമാനത്താവള പരിസരത്ത് നിന്ന് കറുത്ത പുക ഉയരുന്നതായി ദൃക്സാക്ഷികളെ ഉദ്ധരിച്ച് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വിമാനം അപകടത്തിൽപ്പെടുന്നതിന് മുൻപ് 2-3 പ്രാവശ്യം ലാൻഡിംഗിനായി ശ്രമിച്ചിരുന്നുവെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി അമർത്തുക.